നാരായണ പരമഗുരവേ നമ. സ്നേഹവും സാഹോദര്യവും നിറഞ്ഞ കഞ്ഞിക്കുഴിയുടെ പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരീ സഹോദരന്മാരെ, ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം, മനുഷ്യന് എന്ന മഹത് സന്ദേശം ലോകത്തിന് പകർന്നേകിയ ജഗദ്ഗുരു ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ പവിത്രമായ ചതയദിന മഹോത്സവം നാം ഭക്തിപൂർവ്വം ആഘോഷിക്കുകയാണ്. ഗുരുദേവന്റെ പാവനസ്മരണകൾ ഉണർത്തുന്ന ഈ പുണ്യദിനത്തിൽ കഞ്ഞിക്കുഴിയിലെ മുഴുവൻ ഭക്തജനങ്ങളും കുടുംബസമേതം പങ്കുചേരണമെന്ന് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. പ്രധാന ചടങ്ങുകൾ: പ്രഭാതത്തിൽ ഗുരുപൂജ, വിശേഷാൽ പ്രാർത്ഥന, പുഷ്പാഞ്ജലി, മഹാ അന്നദാനം, ഉച്ചയ്ക്ക് തീയതി സമയം നൽകുക. വൈകുന്നേരം ദീപാരാധന, വർണ്ണാഭമായ ചതയദിന ഘോഷയാത്ര, തുടർന്ന് പ്രസാദ വിതരണം. മണ്ണിൽ അധ്വാനിക്കുന്ന മനുഷ്യന്റെ മനസ്സിന് സമാധാനവും സന്തോഷവും പകരുന്ന ഗുരുദേവന്റെ കാരുണ്യവും അനുഗ്രഹവും എല്ലാവരിലും ഉണ്ടാകട്ടെ. വർണ്ണപ്പകിട്ടാർന്ന ചടങ്ങുകളിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാവർക്കും ചതയദിന മംഗളങ്ങൾ. നന്ദി, നമസ്കാരം.